ഞാൻ വർഷങ്ങളായിട്ട് നിസ്കരിക്കാറുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ദീനിലേക്ക് അടുത്തതും നിസ്കരിക്കാനൊക്കെ തുടങ്ങിയിട്ടുള്ളതും. എങ്കിലും ഞാൻ മുമ്പ് നിസ്കരിക്കാതെ പോയ നിസ്കാരങ്ങളൊക്കെ ഖളാ വീട്ടേണ്ടതുണ്ടോ? ഇത് പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. എന്നാൽ ഇത് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു വിഷയവുമാണ്. ഏറ്റവും ശരിയായിട്ടുള്ള അഭിപ്രായ പ്രകാരം അവൻ ആ നമസ്കാരങ്ങൾ ഖളാ വീട്ടേണ്ടതില്ല എന്നുള്ളതാണ്. കാരണം മറവി കാരണമോ ഉറങ്ങിപ്പോയത് കാരണമൊക്കെ നമസ്കാരം നഷ്ടപ്പെട്ടവർക്ക് മാത്രമേ ദീൻ ഖളാ വീട്ടാൻ അനുവാദം നൽകുന്നുള്ളൂ. ഇത്രയും കാലം നിസ്കരിക്കാത്തതിന്റെ പേരിൽ അവന് ധാരാളം നന്മകൾ നഷ്ടമായി എന്നുള്ളതാണ്. അത്തരക്കാർ ഇനി ചെയ്യേണ്ടത് ഇനിയുള്ള കാലം നിസ്കാരം കൃത്യമായി കൊണ്ട് നിലനിർത്തുകയും സുന്നത്ത് നമസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ അള്ളാഹുവിനോട് തൗബ ചെയ്യുകയും ചെയ്യുക. ഇതാണ് അത്തരക്കാർ ചെയ്യേണ്ടത്. നമസ്കാരം ഉപേക്ഷിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. നാളെ പരലോകത്തെത്തുമ്പോൾ അള്ളാഹു തആല ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്നത് നിസ്കാരത്തിന്റെ വിഷയമാണ്. നിസ്കരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അവൻ നേരെ നരകത്തിലേക്കാണ്. അപ്പൊ ഇത് ഗൗരവമുള്ള വിഷയമാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം അവന് കൃത്യമായി കൊണ്ട് നിലനിർത്തേണ്ടതാണ്.